എല്ലാവർക്കും റൈഡ് വിത്ത് എസ്ക്യുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ആലപ്പാടാണ്. ആലപ്പാട് ഇത് പെരിങ്ങോട്ടുകര വഴിക്ക് വന്നിട്ട്, അതായത് തൃപ്രയാറ് വന്നിട്ട് തൃപ്രയാറിന്ന് കിഴക്കോട്ട് അവിടെ വന്ന പെരിങ്ങോട്ടുകര വഴി വന്നു. ഇപ്പോൾ ആലപ്പാടാണുള്ളത്. ഇവിടുന്ന് ലെഫ്റ്റ് പോയ തൃശ്ശൂർ, തൃശ്ശൂർക്ക് ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ഉണ്ട്. പിന്നെ പഴുവിൽ പുറത്തൊരു റൈറ്റ് വന്നു. തൃശ്ശൂർ വഴിക്കാണ് വരാൻ ഉദ്ദേശിക്കണം, പോകാൻ ഉദ്ദേശിക്കണം. അപ്പോൾ ഇതുവരെ ഒരു 27 കിലോമീറ്റർ റൈഡ് കഴിഞ്ഞ് ഹലോ. എന്നത്തെയും പോലെ ഇന്നും റൂട്ട് പെട്ടെന്ന് മാറ്റി, തൃശ്ശൂർക്കുള്ള പോക്ക് വേണ്ടാന്ന് വെച്ച് പുള്ളി വഴി പോവാ, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനം. പുള്ളിയിലെത്തിയിട്ടുണ്ട്. പുള്ളി നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ വരണം ഇങ്ങനെ ആഗ്രഹിച്ച സ്ഥലമാണ്. പ്രതീക്ഷിക്കാതെ ഇവിടെ എത്തിപ്പെട്ടതാണ്. തൃശ്ശൂർ നമ്മളെപ്പോഴും പോകുന്നതല്ലേ. പിന്നെ ഒരു പോകാത്ത റൂട്ടിൽ കൂടെ പോകുമ്പോൾ പല കാഴ്ചകളും കാണാം. ആ ഉദ്ദേശത്തിൽ അങ്ങനെ ഉണ്ട് പോകുന്ന വിചാരിച്ചാൽ അപ്പോൾ ഒക്കെ തോന്നി. പുള്ളിയിൽ നിന്ന് നേരെ വിളിച്ചാൽ മനക്കുടി, മനക്കുടിയിൽ നിന്ന് ലെഫ്റ്റ് പോയാൽ എങ്ങണ്ടി ഒരു അല്ല കാഞ്ഞാണി കിട്ടും. അങ്ങനെ തിരിഞ്ഞ് പോകാമെന്ന് വിചാരിക്കുന്നു. പുള്ളൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ അമ്പലമാണ്, അമ്പൽക്കുളം. അമ്പൽ കൃഷി ചെയ്തിട്ടുള്ളതാണോ കണ്ടാ നോക്കത്താത് വരുന്നത്. ആ നമസ്കാരം കേട്ടാ, ഗുഡ് മോർണിംഗ്. എന്താ വിശേഷങ്ങൾ? ഇത് വിൽക്കാനുള്ളതാ? അതാ ഏത് കട? ആ അത് ശരി. ആ ക്ഷേത്രങ്ങളിലേക്ക് ഉണ്ടാവും അല്ലേ? അതിനുണ്ട്, മറ്റേ വിവാഹ ആവശ്യങ്ങൾക്ക് ഉണ്ടാവൂലേ. ആ ഓക്കെ. ഇത് അമ്പലല്ലേ ശരിക്ക്? ഏ താമരയാണ് അല്ലേ? അതാണ് ആമ്പല്. ആ രണ്ടും മിക്സ് ആണല്ലേ. ആ അപ്പം ഞാൻ പറഞ്ഞത് ആമ്പലിന്ന്. കാരണം ഞാൻ ഇവിടെ പോയപ്പോൾ ഉപ്പുങ്ങൽ കടവില്ലേ, അപ്പം ഉപ്പുങ്ങൽ കടവ് സ്രായിക്കടവ് എന്നൊക്കെ പറയണത് ചങ്ങനംകുളം ഭാഗം, അവിടെ ഉണ്ടല്ലോ കോള്. അപ്പം അവിടെ ഇതുപോലെ കാണാൻ കൃഷി ചെയ്തിട്ടേ, അപ്പോൾ എന്നോട് പറഞ്ഞത് ആമ്പലാന്ന് പറഞ്ഞേ. അപ്പം അവിടെ ആമ്പലാണ്, അവിടെ താമരല്ല. ചോപ്പ് എന്നിട്ട് ദൂരെ കുറച്ച് ദൂരം എന്നൊക്കെയാണ്, കാരണം കാണാൻ പറ്റുന്നില്ല. ആ വിരിഞ്ഞതൊന്ന് താഴെ വണ്ടി, പിന്നെ അടി കിടക്കുന്ന പാട്ടിലടി നമുക്കാണ്. താങ്ക് യു. അപ്പൊ ഇത് താമരയാണ്, ഒറിജിനൽ താമര അല്ലേ? ഏ ആ ഇതണ്ടാ, എന്താ ഭംഗി അതിന്റെ. ആ പൂജക്ക, അത് ശരി. ആ ചേട്ടന്റെ പേരെന്താ പറഞ്ഞു? പ്രദീപാണ്. ആ ഓക്കെ. ഇവിടെ തന്നെ സ്ഥലം? ആ അതെ, അത് ശരി. ആ ഇതിപ്പോ എത്ര ഉണ്ടാവും സ്ഥലം? 3 ഏക്കർ അല്ലേ. ആ അതെ അതെ. ഇതൊക്കെ ഇവിടെ കൊറേ സ്ഥലത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കൃഷി? ഇത് മാത്രം. ആ അത് താമരക്കുളം. ഓക്കെ. ആ ഇതിപ്പോ കൊണ്ട് ഓർഡർ വന്നുള്ളന്ന്. ഇത് ആവശ്യം എല്ലാ ആവശ്യങ്ങൾക്ക് പൊട്ടിച്ചു വെച്ചാണോ ഇത്? ഇത് ഈ വിരിഞ്ഞ പൂ എനിക്ക് തന്ന പൂവ് എനിക്ക് എടുക്കാൻ പറ്റുമോ? അതെ. എന്നാ ഞാൻ ഇവിടെ വെക്കട്ടെ വണ്ടിയില്, വഞ്ചിയില്. അല്ല വെക്കട്ടെ. ആ ഓക്കെ. ഞാൻ കൊണ്ടായാലും സൈക്കിളും കൊണ്ടുപോകുമ്പോ വാടുവേ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടാ. ഓക്കെ ശരി, എന്നാ കാണാം.
അവിടെയാണ് നേരത്തെ ആളോട് സംസാരിച്ചത്, ആ വണ്ടി നിൽക്കണതിൻ്റെ ഇപ്പുറത്തായിട്ട്. നല്ല സൂപ്പർ വൈബാണ്. വഴി തെറ്റി വന്നതാണെങ്കിൽ കൂടി, വഴി തെറ്റിയെന്നും പറയാൻ പറ്റില്ല, വഴി തെറ്റിയെന്നും പറയാം, രണ്ടും പറയാം. എന്തായാലും വെയിലും കുറവാണ് ഇന്ന്. അന്നിപ്പോൾ എനിക്ക് പോയപ്പോൾ ഇതേപോലെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ മാറും. എന്തോരം ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ. എന്തവിടെ വർക്ക് വല്ലതും ഉണ്ടെന്ന്? അതെ, ഈ കൃഷിക്കള് വെള്ളം തുറന്നു ഈ കനാലിൽ നിന്നുള്ള അല്ലേ, കണ്ടെത്തിന്ന് ഇങ്ങോട്ട് വിടാണ്, വാറ്റാണ്. ആ ശരി, ആ കാറ്റല്ല, ഓക്കെ കേറി. ആ ഓക്കെ ഓക്കെ, ഇപ്പൊ പുഞ്ചാണോ അതില്? പുഞ്ചാണോ അല്ലേ. പിന്നെ ഈ റോ ഇത് വഴി എത്ര പോകുന്നത്? ഇങ്ങനെ പോകും കുറെ അല്ലേ. ഇതില് പോയാലേ. ഞാന് ചാവക്കാട് ചേറ്റുപാടത്താ ഒരു മനുവരുന്ന് പറയാം. ആ ഇല്ല, ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു പോകുന്ന അല്ലേ, മനക്കോടി വഴിക്ക് ഇത്. ആ ഇതില്, ആ ആ അതെ, ബുദ്ധിമുട്ടാ. ആ അപ്പൊ പരിചയപ്പെട്ടൊരു സന്തോഷം. ഹലോ, ഗുഡ് മോർണിംഗ്, എന്താ വിശേഷം? ഇതൊന്നും ഉണ്ടാത്താരു, എന്താണ് വില ഉണ്ടാ? സുഖല്ലേ? മീൻ കിട്ടിയാവല്ലോ. എന്താ മീനാ? ഇലാപ്പിയാണ് അല്ലേ. അത് ശരി. ചേട്ടാ എന്താണ്, സുഖല്ലേ? ഞാനേ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നതാ. എന്താണ് പണിയുണ്ട് അല്ലേ? വെള്ളം പൊട്ടിച്ച് വിടുക. ആ വെള്ളം വാറ്റാണ് അല്ലേ. ആ അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് കനാലിക്ക് ഇങ്ങോട്ട് വെള്ളം തിരിച്ചു വിടണേ, എന്താ പറയാ? അല്ല അതെല്ലാം ചോദിച്ചു, ഇതിന് പറ വാറ്റാന്ന്, കുറക്കൽ മാത്രം. അവിടെ ഒരാൾ ഒഴിച്ച് പറഞ്ഞു ഇങ്ങോട്ട് വിടുകയാണ് വാറ്റാന്ന് പറഞ്ഞു. ആ ഈ വെള്ളം ഇന്നും കയറിയത് കനാലിൽ തന്നെ കയറില്ല. ആ എവിടെ? ആ അതെ അതെ, ആ അത് ശരി. ആ ആ ശരി, അതെ. ആ വെള്ളം കയറിയല്ലേ. എന്താ പേര്? ഇവിടെ തന്നെ. ആ ഇതിങ്ങനെ രണ്ടു നേരം വന്ന് നോക്കണം അല്ലേ, വെള്ളം കയറിയോ പോയോ കയറിയോ ഇല്ലേ. അതെ ശരിയാ, അതെ. ആ ശരിട്ടാ, പരിചയപ്പെടും. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്യമില്ലാത്ത യാത്രകളാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ എനിക്കിങ്ങനെ തോന്നണാണ് ചിലപ്പോൾ. നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒന്നും എന്താ പറയുക, ഒരു ഒരു ഇതിലെത്തില്ല. ഇങ്ങനെയുള്ള യാത്രകളാണ് ഏറ്റവും രസം. റോഡ്
വീട്ടിൽ നിന്നിട്ട് കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ അടുത്തേക്ക് ഈ വഴികളിലൂടെ നമ്മൾ ഇറങ്ങി വരണം. കുറച്ചൊക്കെ നടക്കാനും തയ്യാറായിട്ട് വന്നാലേ ഇതിലൊക്കെ കാണാൻ പറ്റുള്ളൂ. മെയിൻ റോഡിൽ നിന്നിട്ട് നോക്കിയിട്ട് കുറച്ച് ഫോട്ടോ എടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. ക്യാമറകൾ ഇരിക്കുന്നുണ്ട്. ഭയങ്കര വില കൂടിയ ക്യാമറകളാണ്. മൂന്നാൾക്കാർ അവിടെ ഇരിക്കും, മൂന്നല്ല നാല് പേരാണ് ഇരിക്കുന്നത്. സോറിയാ. സോളാർ വെച്ചിക്കണുണ്ട്. കോൾപാടം മാറി സോളാർ പാടം എന്ന് പറയണം. മോട്ടറിനൊന്നും നിനക്ക് ആവശ്യമില്ലേ. എന്നാ കറണ്ട് ഇത് സോളാറിൽ തന്നെ നമ്മൾ ചെയ്യണം. എത്ര വലിയ മോട്ടറായിരിക്കും ഇപ്പോൾ അത്, ഒരു സെക്കൻഡിൽ എത്ര ഗാലം വെള്ളം വരണുണ്ടാവും. അപ്പം അതിന് വേണ്ടി വെച്ചുള്ളതാണത്. നല്ല ലാഭമല്ലേ സോളാറിലാവുമ്പോൾ. വരുന്ന വഴിക്ക് ഈ ജംഗ്ഷനിലൊരു കട, ചെറിയ കട, തട്ട് കട. അവിടെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, ചായ ഒക്കെ ഉണ്ട്. ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് നിർത്തിയതാണ്. ചേട്ടാ ചായ വേണം കേട്ടോ. വേണമെന്ന് മധുരം മീഡിയം. സുഖമുള്ള കാറ്റാണ്. ചേട്ടന്റെ പേരെന്താ പറഞ്ഞേ? എന്റെ പേര് സണ്ണി. സണ്ണി. ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞോ? ഈ സ്ഥലത്തിന്റെ പേര് മനക്കോടി. മനക്കോടിയാണ് കായൽ. മനക്കോടി കായൽ. അതാണ് മനക്കോടിന്ന് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞേ. അങ്ങോട്ട് അലപ്പെടുക്ക് കാഞ്ഞാണിക്ക്. കാഞ്ഞാണി. ആ ഓക്കെ.
അപ്പോ ഇവിടെ സെറ്റപ്പാണ് കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. ഇവിടെ താറാമുട്ട, കോഴിമുട്ട ഇതൊക്കെ നമ്മൾ ഉത്പാദിപ്പിക്കുന്നു. താറാവിന്റെ നാടൻമുട്ട വന്നിട്ട് ഇപ്പോ നാടൻമുട്ട താറാവ്. ഞാൻ വന്നപ്പോ ഈ സാധനം എത്തിയില്ല. ഇത് ഒറിജിനൽ നാടൻമുട്ട പറഞ്ഞല്ലേ, കോഴി നാടൻ. ഇതെന്താ റേറ്റ്? ഇതെന്താ റേറ്റ്? ഇത് റേറ്റ് 11 എണ്ണം 100 രൂപയ്ക്കാണ് കൊടുക്കണത്. അപ്പൊ 9 രൂപ വില വരും. ഒറിജിനൽ നാടൻ. ഓക്കേ, ഇത് താറാമുട്ട. ഇത് താറാമുട്ട. ഇതോ താറാമുട്ട. ഇത് കോഴി. ഇത് കോഴി. അതെന്താ? അതും കോഴി അല്ല, ഗിരിരാജ. അതാണ് ഗിരിരാജ. അതാണ് വലിപ്പം കൂടുതൽ. ശരി. ഞാനിങ്ങനെ തൃപ്രയാറ് വന്നപ്പോ അങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഇവിടെ എത്തിയതാ. എന്നും കാലത്ത് ഇങ്ങനെ കുറച്ച് ഇറങ്ങും സൈക്ലിംഗ് ഒക്കെ ആയിട്ട്. അപ്പൊ പരിചയപ്പെട്ടൊരു സന്തോഷം. എന്റെ പേര് സാദിഖ്. സാദിഖ്. എന്റെ പേര് സണ്ണി. സണ്ണി. അപ്പൊ സണ്ണി ചേട്ടന്റെ കട എവിടെതാ? നമ്മള് പുള്ളിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് എത്തുമ്പോ ഈ ജംഗ്ഷനില് മനക്കൊടി അല്ലേ? മനക്കൊടി. മനക്കൊടി കായൽ എന്ന് പറയും. മനക്കൊടി കായല്. അവിടെ വന്നാല് സെറ്റപ്പ് ഒരു കടയാണ്. നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് ഇതാ ഈ ഇതിന്റെ ചുവട്ടിൽ ഇരുന്നിട്ട് ചായ കുടിക്കാം. നല്ല അടിപൊളി ചെയറൊക്കെ ഇട്ടുന്നുണ്ട്. ഇരുന്നാ കുറച്ചു നേരം ഇരിക്കും കാറ്റ് കൊണ്ടിട്ട്. നല്ല സുഖം. നല്ല മരം. ഈ ഇതിലൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഏതാണ്ട് നല്ല കാര്യം. നല്ല കാര്യം. അപ്പൊ അതിന് ഇരിക്കുന്ന ചായ കുടിക്കാനുള്ള ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നും ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് വിട്ടാ ഇവിടെ വേറെ ഉണ്ടാവില്ല തോന്നുന്നു. ഉണ്ടാവില്ല. അതെ അതെ. ഓക്കെ ശരി എന്നാ. അപ്പിള് ഓംലെറ്റ് താറാമുട്ടടെ വന്നിട്ട് അപ്പൊ അത് അടിക്കാൻ പോണു സണ്ണി ചേട്ടന്റെ കടയിലത്തെ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ചായ ചൂടാറി കാറ്റടിച്ചിട്ട്, അത് കുഴപ്പമില്ല. ചേട്ടന്റെ അവിടുത്തെ കഴിച്ച് നല്ല ടേസ്റ്റിയാണ്. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആട്ടി വെളിച്ചെണ്ണ അല്ലേ സണ്ണി ചേട്ടാ? ചക്കിലാട്ടി വെളിച്ചെണ്ണ. ഓയിലിന്റെ പരിപാടി ഇവിടെ ഇല്ല.